Hi friends, ellavarkum my notebook inde mattoru video ilekke swagatham. Appo innathe video il nammal discuss cheyan povunnathu endanu timetable preparation aanu. Adippo working professionals inum students inum avare studies inde male work inde ok oppam thanne ee oru padhanam kondu povan engane sadhikkum ennaanu parayunnathu. Adu koodathe mattullavarude timetable preparation aanengilum veettil irunnu padikkunnavarude timetable preparation aanengilum ee oru method help cheyyum. Appo engeneyanu timetable set cheyyunnathu ennalladhu nammal last parayunnathaanu. Appo ee video il nammal pradhanamayittu moonu karyangalaanu discuss cheyyunnathu. अब वर्किंग प्रोफेशनल्स क्यों प्रधान नोक मूं क्यों अब चिंती मूं क्यों आद्य क्यों एंटान जोली नोक वै न्यू जॉब ओके एंटी नोक चलवर जोलिय सेक्यूरीटी गवर्मेंट जॉबि सेक्यूरीटी अब रेगुलर इनकम स्टेब इनकम अब इतने जोली भर बुद्धिमुट टेंशन कूड़ल अगर पल रीसन पलर्क अब नम्बे आ और रीसन आटो वैलिए मोटिवेशन इन नम्बर स्टेट ऑफ लिविंग स्टेट ऑफ आईफ इंप्रूव अदान आवश्यम अलग आ रीति इंप्रूव मेंटली आज फिनाशियली स्ट्रोंग आवण मेवर्म रीसन उठा प्रॉब्लम्स व्हेन वी फेस अब ईर वर्किंग प्रोफेशनल पढ़ान समय कौल अल पढ़ान श्रमिक फेस प्रॉब्लम मेन एके अद नोकू हाउ टू प्रिपेयर टाइम टेबल ओके अब मूं क्यों डिस्कस नोकी अब आदि क्यों वाई न्यू जॉब ऑलरेडी डिस्कस कई अब रीसन नि जोली मत जोली आ रीसन पर स्ट्रॉंग रीसन आने वाली आग्रह अब नमुक पढ़ान ऐटों वाली मोटिवेशन अब कीप अद ओर्क या पढ़ी अब नमुक समय कम क व्हाट आर द प्रॉब्लम्स व्हेन वी आर फेसिंग प्रश्न वर्किंग प्रोफेशनल पढ़ान श्रमिक ऐटो वैलिए प्रॉब्लम टाइम ऐटो वैलिए प्रॉब्लम टाइम टाइम पढ़ा या वीटी जोली जोली क्षीण अदल वीटले जोलि अब अगले पढ़ी सामयमी कारण अब नाम विचार नमुक एक्साम प्रिपेर टाइम मतलब टाइम अब नमक प्रश्न फेस सो क्यों कुछ ईसी आने मतलब विचार अब एमय अगर क्यों ओर पक्षे एल ओर्क क्यों और मतलब मतलब ओरोंटेदाय प्रश्न अब अदरपोणसीबिलिटीस अब अदरज और ऐसा रीसन पलटे अब एल आ लेवल सो ए विश्वास आदमी ओर्क पे वर्क जोली मेड़वर वे ना बिजी आईटे वर्क यूपीएससी टफस्ट एक्साम क्लियर सो अद वैलिए प्रश्न आलको साधिकार विश्वास आदमी ते मन उड़क अब टाइम पेट ना टाइम एने अरेंट यावलब टाइम अरेंटो इन रामाव पर ना जोली टेंशन अलग डिमांड ओके टेंशन वेर चल ओर जोली प्रोफाइल अनुसरी ओर जोलिय स्वभाव अनुसरी अब चलर् कूड़ा चल दिवस आ टारगट अचीव दिवस अलग अगले दिवस टेंशन कूड़ा कूड़ा वर्क दिवस ओवर टाइम समय अब चल वर्क वीटल को कंप्लीट समय अब अगले वो नमें स्टडी टाइम टेबल फिक्स अब अगले प्रश्न पक्षे का नमक फेस पेट विचार अब टेंशन अलग डिमांड ऑफ द जॉब अब पलर्कोर विषम कारण कंटिन्यूटी किटा स्टडीस अदर टेंशन अड़ोर क्यों रीसन वाई यू आर कंटिन्यूइंग इन युर करंट जॉब
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ജോബിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്? എനിക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഈ ജോബ് ഇപ്പോൾ വിടാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷൻ ലോൺസ് ഇപ്പോൾ അടച്ചു പോകേണ്ടതുണ്ട്, അങ്ങനെ കുറച്ച് എനിക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സോ എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ ജോബ് കളഞ്ഞിട്ട് ഒരു പ്രിപ്പറേഷൻ, അതിനുള്ള ഒരു ലാവിഷ്നെസ് ഇല്ല. അപ്പൊ ആ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് ആ ഒരു രീതിയിൽ പോസിറ്റീവ് ആയിട്ട് കരുതി, ആ മോട്ടിവേഷൻ ഉള്ള റീസൺ ആയിട്ട് തന്നെ കരുതുക കേട്ടോ. സോ ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഹൗ ടു പ്രിപ്പയർ എന്നാണ്, അല്ലെങ്കിൽ ഹൗ ടു പ്രിപ്പയർ ദ ടൈം ടേബിൾ എന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു അഞ്ച് കാര്യങ്ങൾ, അത് ആ ഒരു കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാക്കണം. അത് നോക്കുക, ആദ്യം തന്നെ വേണ്ടത് ഒരു പെർഫെക്റ്റ് പ്ലാനിംഗ് ആണ്. അപ്പൊ നല്ലോണം പ്ലാൻ ചെയ്ത് വെച്ചാൽ മാത്രമാണ്, അല്ലാതെ നമുക്ക് ഒരു ഐഡിയ ഇല്ലാതെ ഇന്ന് കുറച്ച് പഠിച്ചു നാളെ കുറച്ച് പഠിച്ചു അങ്ങനെ ഒരു ഐഡിയ ഇല്ലാതെ പോയാൽ നമ്മൾ എവിടെ എത്തൂല. അപ്പൊ എന്ത് വേണം? ഒരു പെർഫെക്റ്റ് പ്ലാനിംഗ് വേണം. പിന്നെ നമുക്കൊരു പെർഫെക്റ്റ് സ്റ്റഡി പ്ലേസ് വേണം. ഈ പെർഫെക്റ്റ് സ്റ്റഡി പ്ലേസ് എന്ന് പറയുന്നത് വലിയ ആഡംബരമായിട്ടുള്ള സ്റ്റഡി പ്ലേസ് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഒരു റെഗുലർ ആയിട്ട് ഒരു സ്റ്റഡി പ്ലേസ് സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വന്ന് ക്ഷീണത്തോടെ ആയിരിക്കും വരുന്നത്, ജോലി കഴിഞ്ഞ് ഒന്ന് ഫ്രഷൻ അപ്പ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സ്റ്റഡി പ്ലേസിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് തോന്നണം. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ആ പ്ലേസ് തന്നെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു മൂഡ് ഓട്ടോമാറ്റിക്കലി വന്നോളൂ കേട്ടോ. ആ എൻവയോൺമെന്റിൽ ഇരിക്കുമ്പോൾ ആ ഒരു മൂഡ് വന്നോളൂ. അപ്പൊ സ്റ്റഡി പ്ലേസ് ഫിക്സ് ചെയ്യുക, ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കുക. ആൻഡ് ഒരു വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ, ലേൺ ടു സേ നോ. അതായത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ സ്വന്തം വർക്ക് കൂടാതെ കൂടെ ഉള്ളവരുടെ വർക്കൊക്കെ ചിലപ്പോൾ ചെയ്തു കൊടുക്കേണ്ടി വരാറുണ്ട് അല്ലെ. മറ്റു പലരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, അപ്പൊ അവർ ചോദിക്കും എനിക്കിതൊന്നും ചെയ്തു തരാമോ, അല്ലെങ്കിൽ എനിക്കിത് പറഞ്ഞു തരാമോ. അപ്പൊ പറഞ്ഞു തരുന്നേക്കാളും എളുപ്പം ചെയ്തു കൊടുക്കണേ എന്നു വെച്ചാൽ ചിലരത് ചെയ്തും കൊടുക്കും. അപ്പൊ അങ്ങനെ പല കാര്യങ്ങൾ, അതായത് എന്റെ ഡ്യൂട്ടിയിൽ പെടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ബോസ് പറയുവാണെങ്കിൽ അപ്പോൾ എന്താണ് അന്ന് ഞാൻ ചെയ്തു തരാം, അപ്പൊ അവരെ വിഷമിപ്പിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ ഒരു നെഗറ്റീവ് ഇത് വേണ്ട എന്നോർത്തിട്ട് നമ്മൾ അങ്ങ് ചെയ്തു കൊടുക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ, നമ്മുടെ കൂടുതൽ സമയം എടുക്കുകയും എന്നാൽ നമ്മുടെ ജോബിനനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടാത്തതുമായ കാര്യങ്ങൾ, ഇപ്പൊ അത് പ്രൊഫഷണലി പറഞ്ഞതാണ്, പേഴ്സണലി ആണെങ്കിലും ഇപ്പൊ നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ അതൊന്നുമായിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളോട് ഒരു മയത്തില് നോ പറയുക. ഓക്കെ, അതായത് എനിക്ക് ഞാൻ ഐ എം വെരി സീരിയസ് അബൌട്ട് ദ പ്രിപ്പറേഷൻ, എനിക്ക് സീരിയസ് ആണ് എന്നുള്ളതാണ്. പിന്നെ പല കാര്യങ്ങളിലിപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ വീക്കെൻഡ് ഒക്കെ വരുമ്പോൾ നമുക്ക് വീക്കെൻഡിലായിരിക്കും കുറച്ച് പഠിക്കാൻ സമയം കിട്ടുക അല്ലെ. അപ്പോൾ ഫ്രണ്ട്സ് ഒക്കെ കൂടി എവിടെയെങ്കിലും പുറത്ത് പോകാന്ന് പറയുന്നു, അല്ലെങ്കിൽ കസിൻസ് റിലേറ്റീവ്സ് ഒക്കെ നമുക്ക് അവിടെ പോവാം, ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ വളരെ കാര്യമായിട്ട് തന്നെ, അതായത് ഞാൻ വളരെ സീരിയസ് ആണ് ഈ പ്രിപ്പറേഷന്റെ കാര്യത്തിൽ, എനിക്കിത് എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇതിനൊന്നും പോകുന്നില്ല എന്നുള്ളൊരു കാര്യം അത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റണം കേട്ടോ. അപ്പൊ ഈ ഫംഗ്ഷൻസും കാര്യങ്ങളും ഒന്നും അല്ല പ്രധാനം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്ത പ്രൊഡക്റ്റീവ് ഫ്രീ ടൈം. ഇപ്പൊ വർക്ക് ചെയ്യുന്നവരോർക്കും എനിക്ക് ഫ്രീ ടൈമേ ഇല്ല എന്നോർക്കും. പക്ഷേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ വെറുതെ ഫോൺ ചെക്ക് ചെയ്യുന്ന സമയവും അതുപോലെ കുറച്ച് ഫ്രീ ടൈം എന്തായാലും ഉണ്ട്. ഓക്കെ, ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സമയത്തും അങ്ങനെയൊരു ഫ്രീ ടൈം ഉണ്ടാവും. അപ്പൊ ഇനി മുതൽ ആ കിട്ടുന്ന ഫ്രീ ടൈംസ് നമ്മൾ എന്ത് ചെയ്യും, പ്രൊഡക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യും. കാരണം ഈ നോട്ട്സ് ഒക്കെ നമുക്ക് അറിയാം, സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് നമ്മുടെ ഫോണിൽ കീപ്പ് ചെയ്യാം അല്ലെ. സോ നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും അത് നമുക്കത് റിവൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു 2 മിനിറ്റ്സോ 5 മിനിറ്റ്സോ കിട്ടിയാൽ പോലും നമുക്ക് അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ കാണാനോ, അല്ലെങ്കിൽ ആ ഒരു പഠിച്ച ടോപ്പിക് ഒന്ന് റിവൈസ് ചെയ്യാനോ ഒക്കെ നമുക്ക് ആ ഒരു ഫ്രീ ടൈം ഉപയോഗിക്കാം. അപ്പൊ കുറച്ച് ദിവസം ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ടെൻഡൻസി ആകും. ഓക്കെ, ഫ്രീ ടൈം കണ്ടെത്തി ആ ടൈമിൽ നമുക്ക് പഠിക്കാനൊരു ആവേശം ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ ഫ്രീ ടൈംസ് ഒക്കെ എന്താക്കുക, പ്രൊഡക്റ്റീവ് ആക്കുക. നമ്മുടെ ട്രാവൽ ടൈം ഒക്കെ യൂസ്ഫുൾ ആക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ട്രാവൽ ടൈമിൽ സാധാരണ പാട്ട് കേട്ട് അല്ലെങ്കിൽ മൂവി കണ്ടൊക്കെ പോകുന്നവരുണ്ട്. അപ്പൊ ആ സമയത്ത് പഠിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും അല്ലെ. ഇപ്പൊ എല്ലാവർക്കും ആ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ റിലാക്സിങ് എന്ന് പറയുന്നത് നമ്മൾ പഠനം ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ നമുക്ക് അതായിരിക്കും ഏറ്റവും വലിയ റിലാക്സിങ്. നമ്മൾ ഇത്ര പഠിച്ചു എന്നുള്ളൊരു മനസ്സിൽ ആ ഒരു ബോധം ഉണ്ടാവുമല്ലോ. ഇനി അടുത്തത് ഗെറ്റിംഗ് ഇനഫ് സ്ലീപ്പ്. അപ്പോൾ ചിലരുടെ വിചാരമുണ്ട്, അതായത് എനിക്ക് ഒട്ടും പഠിക്കാൻ സമയം കിട്ടുന്നില്ല, എന്നാൽ ഞാൻ ഉറങ്ങുന്നേ ഇല്ല, അല്ലെങ്കിൽ 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് ബാക്കി അത്രയും സമയം യൂട്ടിലൈസ് ചെയ്യാലോ എന്ന് വരും. പക്ഷെ അത് നമ്മുടെ ബ്രെയിനിന് വളരെ ദോഷമാണ് ഉണ്ടാക്കുക. നമുക്ക് സ്ലീപ്പ് നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്, നമ്മുടെ മനസ്സിന് ആവശ്യമാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണമെങ്കിൽ ഇനം സ്ലീപ്പ് കിട്ടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരിക്കലും സ്ലീപ്പിൽ കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങൾക്ക് അപ്പോൾ ഓരോരുത്തരും ചോദിക്കും എത്ര സമയം ഉറങ്ങണം, എത്ര സമയം പഠിക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം,
നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ക്ഷീണമില്ല, ഒന്നുകൂടെ കിടക്കാൻ തോന്നാതെ അങ്ങനെ ക്ഷീണം ഇല്ലാതെ എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ സമയം. അതായത് അത്രയാണ് നമ്മുടെ ഡ്യൂറേഷൻ. അത് ഓരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർക്ക് 4 മണിക്കൂർ ഉറങ്ങിയാലും ആ ഒരു എനർജറ്റിക് ആയിട്ട് തന്നെ എഴുന്നേൽക്കാനും അവരുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. പക്ഷെ ചിലർക്ക് അങ്ങനെയായിരിക്കില്ല. 7 മണിക്കൂർ ഉറങ്ങിയാലും ചിലപ്പോൾ അവർക്ക് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അവനവന്റെ ആ ഒരു ടൈം ഡ്യൂറേഷൻ കണ്ടെത്തുക, അതിനനുസരിച്ച് ബാക്കി ടൈം ഒക്കെ അറേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ടൈം ടേബിൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇപ്പോൾ നമ്മുടെ കറന്റ് സ്റ്റേറ്റ് എങ്ങനെയാണ്, ഇപ്പൊ നമ്മുടെ റുട്ടീൻ എങ്ങനെയാണ്. അപ്പൊ നമുക്കൊരു 3 ടൈം സ്ലോട്ടുകൾ സാധാരണ ആർക്കാണെങ്കിലും കണ്ടെത്താൻ സാധിക്കും, അല്ലെങ്കിൽ 2 ടൈം സ്ലോട്ട് എങ്കിലും കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മുടെ സ്റ്റഡി സ്ലോട്ടുകൾ കണ്ടെത്തുക. സ്റ്റഡി സ്ലോട്ടുകൾ കണ്ടെത്താനായിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ആ ഒരു റുട്ടീൻ ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിഞ്ഞാലാണ് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓരോ ദിവസവും ഒന്ന് ലിസ്റ്റ് ഉണ്ടാക്കുക. അത് പലർക്കും പലതായിരിക്കും. അപ്പോൾ വേക്കപ്പ് ടൈം എപ്പോഴാണ്, അപ്പോൾ അങ്ങനെ എല്ലാ ടൈമും. ഇപ്പോൾ നമ്മളൊരു 5, 6, 7 അങ്ങനെ നമ്മൾ 5 AM മുതൽ അങ്ങനെ എഴുതി തുടങ്ങിക്കോളൂ. അല്ലെങ്കിൽ അതിന് മുമ്പ് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ അതിന് മുമ്പുള്ള എഴുതി തുടങ്ങിക്കോളൂ. ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ എങ്ങനെയായിരുന്നു എൻ്റെ റുട്ടീൻ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വർക്കിംഗ് ടൈമില്ല, വീക്ക് ഡേയ്സില് എൻ്റെ റുട്ടീൻ എങ്ങനെയാണ്, ഈ സമയത്ത് ഞാൻ വേക്കപ്പ് ആവുന്നു. അത് ഓരോരുത്തർക്കും പോകാൻ ജോലിക്ക് പോകേണ്ട സമയമൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് സ്വയം ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, പഠിക്കാനുള്ള സമയമുണ്ടോ അതോ ഞാൻ ഫോൺ നോക്കി സമയം കളയുവാണോ. ഓക്കെ, അതുപോലെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടോ, ആ സമയം കുറച്ച് കുറയ്ക്കാൻ എനിക്ക് സാധിക്കുമോ. അതായത് കുറച്ചൊരു സ്പീഡിലായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ എനിക്ക് പഠിക്കാനായിട്ട് കിട്ടുമോ. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും കേട്ടോ. ഇപ്പോൾ ലേഡീസിനെ സംബന്ധിച്ചാണെങ്കിൽ കിച്ചണിൽ വർക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ജോലി ചെയ്തിട്ട് വേണം. അപ്പോൾ അങ്ങനെ അതിലും എവിടെയെങ്കിലും സമയം എനിക്ക് പോകുമോ. ഞാൻ നേരത്തെ വീട്ടമ്മമാർക്ക് സമയം ലാഭിക്കാൻ ഒരു ടൈം ടേബിളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നോക്കിയിട്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ടൈം നമുക്ക് കിട്ടും കേട്ടോ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് ടൈം കിട്ടും. രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് പ്രിപ്പയർ ചെയ്യണമെന്ന് ആലോചിക്കാതെ അതിന് മുമ്പ് തന്നെ അത് തയ്യാറാക്കിയാലും അതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റിയുള്ള ഐഡിയ ഉണ്ടെങ്കിൽ അത്രയും സമയം നമുക്ക് ശരിക്കും കിട്ടുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വേക്കപ്പ് കഴിഞ്ഞിട്ട് അതല്ലെങ്കിൽ ആ ഒരു ഓഫീസിൽ പോകുന്നതിന് മുമ്പ്, ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു ടൈമിൽ ഒരു സ്റ്റഡി സ്ലോട്ട് കണ്ടെത്തുക. ആ ഒരു ടൈം എത്രയാണോ അത്രയും ആയിക്കോട്ടെ, ഷോർട്ട് ആയിക്കോട്ടെ, അത് കണ്ടെത്തുക. പിന്നെ അടുത്ത ഒരു സമയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ബ്രേക്ക് ടൈംസ് കിട്ടും. അതായത് ഇടയ്ക്ക് നമ്മൾ പോകുന്ന വഴിക്ക്, ഈ പോകുന്ന വഴിക്ക് ഇപ്പോൾ ചിലരിപ്പോൾ നല്ല തിരക്കുള്ള ബസ്സിലായിരിക്കും, ചിലപ്പോൾ അവർക്ക് അങ്ങനെ പഠിക്കാൻ പറ്റണമെന്ന് വരില്ല. പക്ഷേ തിരക്കില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ തന്നെ വെയിറ്റിംഗ് സമയത്ത്, ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്തോ, ട്രെയിനിൽ പോകുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് ആ സമയത്തൊക്കെ ഫ്രീ ടൈം കിട്ടുന്നത് യൂട്ടിലൈസ് ചെയ്യുക. അവനവൻ്റെ ഓഫീസ് ടൈമിൽ, ഓഫീസിൽ കിട്ടുന്ന ആ വർക്ക്, വർക്ക് പെട്ടെന്ന് തീർത്തു, വർക്ക് പെട്ടെന്ന് തീർത്തിട്ട് വേറെ ലൂസ് സ്റ്റോക്കിലേക്കൊന്നും മറ്റുള്ളവരോട് സംസാരിക്കാനും കുശലം സംഭാഷണം ഒന്നൊക്കെ വലിയ നീട്ടി സംസാരിച്ച് പോകാതെ, അല്ലെങ്കിൽ ഗോസിപ്പിനൊന്നും പോകാതെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പഠനത്തിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ വർക്ക് കിട്ടുന്നത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഓഫീസിൽ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ ബ്രേക്ക് ടൈം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരമൊക്കെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരിക്കും മിക്ക സ്ഥലത്തും, അധികം അർജന്റ് വർക്കൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാം, കുറച്ച് കട്ട് ഷോർട്ട് ചെയ്യാം ആ ടൈമൊക്കെ. അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യുന്ന ടൈമിലേക്ക് അത് മാറ്റാം. അപ്പോൾ അതൊക്കെ നമുക്ക് ബോണസ് ആയിട്ട് കിട്ടുന്ന സമയങ്ങളാണ്. അതൊക്കെ അവനവൻ്റെ യുക്തിക്കനുസരിച്ച് ഓരോരുത്തർക്കും കിട്ടുന്ന ടൈം അനുസരിച്ച്, ഓരോരുത്തരും ജോലിയുടെ സ്വഭാവം അനുസരിച്ച് അത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത നമ്മുടെ ടൈം സ്ലോട്ട്, ഫസ്റ്റ് നമ്മൾ പറഞ്ഞു, സെക്കൻഡ് ടൈം സ്ലോട്ട് എന്ന് പറഞ്ഞത് ആഫ്റ്റർ ഓഫീസ് അല്ലെങ്കിൽ ആഫ്റ്റർ ജോബ് നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം. ഇപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ കോളേജിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ആദ്യം ഒന്ന് ഫ്രഷ് അപ്പ് ആയി അല്ലേ, ക്ഷീണമായിരിക്കും ശരിയാണ്, ഒന്ന് ഫ്രഷ് ആകുക. അതിനുശേഷം കുറച്ച് സമയം അതിന് വേണ്ടി കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര കൊടുക്കാൻ പറ്റും അത് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് കണ്ടുപിടിക്കുക. അതിന് ആ ഒരു ടൈം സ്ലോട്ട് സെക്കൻഡ് വൺ കണ്ടെത്തുക. ഇനി അടുത്ത ടൈം സ്ലോട്ട് എന്ന് പറയുന്നത് ആഫ്റ്റർ ഡിന്നർ അല്ലെങ്കിൽ എന്താണ് ബിഫോർ സ്ലീപ്പ് എന്നോർത്താലും മതി. ബിഫോർ സ്ലീപ്പ് എത്ര നമുക്ക് ഒരു ടൈം സ്ലോട്ട് വെക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു റിവിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആഫ്റ്റർ ഡിന്നർ അല്ലെങ്കിൽ ബിഫോർ സ്ലീപ്പ് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. റിവിഷൻ അതുപോലെ തന്നെ മാത്സിന്റെ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്,
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമല്ലോ. അതൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പഠിക്കുന്നത് ഈ മോർണിംഗ് ടൈമിലും ആഫ്റ്റർ ഓഫീസ് ഈ ഒരു ടൈമിലും പഠിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ടൈം ഫിക്സ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതുപോലെ സ്വന്തം ഇപ്പോഴത്തെ ടൈം പോകുന്നത് എങ്ങനെയാണ് എവിടെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം ഈ ഒരു ടൈം സ്ലോട്ട് എനിക്ക് ഇവിടെയൊക്കെ പോകുന്നുണ്ട് സമയം, അപ്പം ഇവിടെയൊക്കെ എനിക്ക് ലാഭിക്കാം, അപ്പം ആ സമയമൊക്കെ ഫിക്സ് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെ പ്രാക്ടിക്കലി ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ വേസ്റ്റിംഗ് ടൈം ഒക്കെ മനസ്സിലാക്കി, എവിടെയൊക്കെ ടൈം നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ അനാവശ്യമായ ഫോൺ കോളുകൾ അല്ലെങ്കിൽ ഫോൺ യൂസേജ് ഒക്കെ കുറയ്ക്കാം, അതുപോലെ ടി വി കാണുന്നത് കുറയ്ക്കാം. അപ്പൊ അങ്ങനെയുള്ള ടി വി കാണുന്ന അങ്ങ് ഒഴിവാക്കിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതുപോലെയുള്ള ഔട്ടിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ എവിടെയൊക്കെ നമുക്ക് കുറവ് വരുത്താം എന്നുള്ളത് അവനവന്റെ ലൈഫ് സ്റ്റൈലിൽ നോക്കിയിട്ട് തീരുമാനിക്കുക. അപ്പൊ മൂന്ന് സ്റ്റഡി സ്ലോട്ട് എങ്കിലും ഉണ്ടാക്കുക, ബാക്കിയുള്ള ഫ്രീ ടൈമിലുള്ളത് ബോണസ് ടൈമായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ അത് റിവിഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഷോർട്ട് ടോപ്പിക്സ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ സപ്പോസ് രാവിലെ ഉച്ച പലർക്കും പല സമയമായിരിക്കും. ഇപ്പൊ രാവിലെ ഒരു രണ്ടു മണിക്കൂറും വന്നിട്ട് ഒരു രണ്ടു മണിക്കൂറും കിടക്കുന്നതിന് മുമ്പ് ഒരു രണ്ടു മണിക്കൂറും കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഇത് പലർക്കും ചിലപ്പോൾ ഇത് വൺ ആയിരിക്കും, അങ്ങനെ മാറിയൊക്കെ വരാം. ചിലർക്ക് ത്രീ കിട്ടുന്നവരുണ്ടാവും, ചിലർക്ക് ഫോർ അവേഴ്സ് കിട്ടുന്നവരുണ്ടാവും. ഓരോരുത്തരും ടൈമിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലെ, ഓരോ ജോലിയിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, തിരിച്ചു വരുന്ന സമയമൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഈ ഒരു നോക്കൂ, ഈ ഒരു രണ്ട് മണിക്കൂർ വീതം ഈ മൂന്ന് സ്ലോട്ടിനും ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ബോണസ് ടൈം നമ്മൾ കൂട്ടുന്നില്ല കേട്ടോ. ഇത്രയും ടൈം തന്നെ കിട്ടുവാണെങ്കിൽ വീക്ക് ഡേയ്സിൽ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് എത്ര സമയം കിട്ടുന്നു നോക്കൂ. ഒരു ദിവസം തന്നെ ആറ് മണിക്കൂർ സുഖമായിട്ടുണ്ടാക്കാം. ഓക്കെ, ഇനി ഇപ്പൊ ഈ ആറെന്നുള്ളത് നാല് മണിക്കൂർ ആയാലും പ്രശ്നമില്ല. നമ്മുടെ വർക്കിംഗ് ഡേ ഇപ്പോൾ ആറ് ദിവസവും ജോലി ഉണ്ടെങ്കിൽ 24 മണിക്കൂർ നമുക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞു അല്ലെ. നാല് മണിക്കൂർ ആണെങ്കിൽ അല്ലെങ്കിൽ 36 മണിക്കൂർ കിട്ടിക്കഴിഞ്ഞു ആറ് മണിക്കൂർ ആണെങ്കിൽ, അപ്പൊ ചെറിയ കഷ്ടപ്പെട്ടൊരു അഞ്ചിലേക്കെങ്കിലും എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പൊ നാലാണ് കിട്ടുന്നതെങ്കിൽ അഞ്ചിലേക്കെങ്കിലും എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വീക്കെൻഡ് എന്ന് പറയുന്നത് നമുക്ക് വളരെ യൂട്ടിലൈസ് ചെയ്യേണ്ട സമയമാണ്. ഞാൻ പറഞ്ഞു, വീക്കെൻഡിൽ മൂവി കാണാൻ പോവാനോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പുറത്തു പോവാനോ ഫംഗ്ഷൻസിന് പോവാനോ ഒന്നും നിൽക്കാതെ ഈ ഒരു എക്സാം കഴിയുന്ന വരെ അല്ലെ, ഈ ജോലി കഴി കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്താൽ മതി? തൽക്കാലം ഓർക്കുക ആദ്യം തന്നെ നമ്മുടെ മോട്ടിവേഷൻ എന്തായിരുന്നു, നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച എന്തുകൊണ്ടായിരുന്നു, കറന്റ് സിറ്റുവേഷൻ ആണ്. അപ്പൊ ആ സിറ്റുവേഷൻ മാറണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം, അല്ലാതെ നമുക്ക് ഒന്നും എളുപ്പത്തിൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ തന്നെ ശ്രമിച്ചേ പറ്റൂ. അപ്പൊ വീക്കെൻഡിൽ ഈ ചെയ്യുന്ന സാക്രിഫൈസ് ഒന്നും അല്ല, വീണ്ടും പിന്നീട് ആ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് റിലാക്സ് ചെയ്യാം, വളരെ സമാധാനമായിട്ട് വീക്കെൻഡിലൊക്കെ പോവാം അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക കേട്ടോ. അപ്പൊ വീക്കെൻഡിൽ മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ ആ ടൈം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പൊ ഒരു ദിവസം തന്നെ ഒരു 8 മണിക്കൂറോ ഇങ്ങനെ സ്ലോട്ട് ആയിട്ട് ഒറ്റയടിക്ക് ഒരു 8 മണിക്കൂർ 10 മണിക്കൂർ പഠിക്കുക എന്നൊന്നുമല്ല, അങ്ങനെ പല സ്ലോട്ടിന് നമ്പർ കൂട്ടുക കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്കൊരു വീക്കിൽ വളരെ നല്ലൊരു ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് അവനവന്റെ ടൈം എവിടെ പോകുന്നു എന്ന് മനസ്സിലാക്കി ഇങ്ങനെ ടൈം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ഐഡിയ കിട്ടിക്കാണില്ലേ, അതായത് ഞങ്ങൾക്കും ടൈം ഉണ്ട്, അതായത് ടൈം ഇല്ല എന്നൊരു അവസ്ഥയൊന്നും ഇല്ല അല്ലെ. നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ടൈം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ അത് മനസ്സിലാവണമെങ്കിൽ സ്വന്തമായിട്ട് റുട്ടീൻ നോക്കുക, എന്റെ ഇന്നലത്തെ റുട്ടീൻ എങ്ങനെയായിരുന്നു, സോ ഇവിടെയൊക്കെയാണ് ഞാൻ ടൈം വെറുതെ കളഞ്ഞത്, അപ്പോൾ എനിക്ക് അതൊക്കെ കൺട്രോൾ ചെയ്യാം എന്നൊക്കെ നോക്കാം. പിന്നെ ഈ സമയത്ത് എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അതിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പഠിക്കാനിരിക്കുന്ന സമയത്ത് ആ ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, അപ്പൊ അത് ഓർക്കുക, ആ വീഡിയോസ് ഒക്കെ കാണുക. താങ്ക് യു സോ മച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഉറപ്പായിട്ടും അറിയിക്കുക. താങ്ക് യു വൺസ്.